ബാർ കോഴയിൽ പണം നൽകിയ ബാർ ഉടമകൾക്കെതിരെയും തുടരന്വേഷണം വേണമെന്ന് ബിജു രമേശ്. കെ എം മാണിക്കെതിരെ തുടരന്വേഷണ അനുമതി ആവശ്യപ്പെട്ട് നൽകിയ ഗവർണർക്കും സർക്കാരിനും നൽകിയ അപേക്ഷയിലാണ് ഈ ആവശ്യം ഉന്നയിച്ചത്. അതേസമയം വി എസ് അച്യുതാനന്ദനും എൽ ഡി എഫ് കൺവീനർ എ വിജയരാഘവനും ഇതുവരെ അപേക്ഷ നൽകിയിട്ടില്ല. കഴിഞ്ഞ മാസം 18-നാണ് കെ എം മാണിക്കെതിരെ തിരുവനന്തപുരം വിജിലൻസ് കോടതി തുടരന്വേഷണം പ്രഖ്യാപിച്ചത്. അഴിമതി നിരോധന നിയമ ഭേദഗതി പ്രകാരം തുടരന്വേഷണത്തിന് മുൻകൂർ അനുമതി വാങ്ങാനും കോടതി നിർദ്ദേശിച്ചു. മുൻകൂർ അനുമതി തേടിയുള്ള അപേക്ഷയിലാണ് ബിജു രമേശ് പുതിയ ആവശ്യങ്ങൾ ഉന്നയിച്ചത്. ബാർ ഹോട്ടൽ അസോസിയേഷൻ ഭാരവാഹികളായ രാജ്കുമാർ ഉണ്ണിയും കൃഷ്ണദാസുമാണ് മാണിക്ക് പണം കൈമാറിയത്. പക്ഷേ ഇവർക്കെതിരെ വിജിലൻസ് സമഗ്രമായ അന്വേഷണം നടത്തില്ല. ഇവരെ പ്രതി ചേർക്കുകയോ സാക്ഷിയാക്കുകയോ ചെയ്തിട്ടില്ല. ഇവരുടെ പങ്കുകൂടി പരിശോധിച്ചുകൊണ്ടുള്ള തുടരന്വേഷണത്തിന് അനുമതി വേണമെന്നാണ് ബിജു രമേശിന്റെ ആവശ്യം. ആഭ്യന്തര സെക്രട്ടറിക്ക് ലഭിച്ച അപേക്ഷയിൽ സർക്കാർ നിയമോപദേശം തേടിയേക്കും. ഗവർണറോ സർക്കാരോ അതോ സ്പീക്കറോ ആരാണ് അനുമതി നൽകേണ്ടത് എന്ന കാര്യത്തിലാണ് നിയമോപദേശം തേടുന്നത്. പരാതിക്കാരനായ വി എസ് അച്യുതാനന്ദനും എൽ ഡി എഫ് കൺവീനർ എ വിജയരാഘവനും ഇതുവരെ അനുമതി തേടി സർക്കാരിനെ സമീപിച്ചിട്ടില്ല. അതേസമയം പരാതിക്കാരനായ വി എസ് അനുമതി വാങ്ങട്ടെ എന്നാണ് കേസിലെ മറ്റൊരു കക്ഷിയായ ബി ജെ പി നേതാവ് വി മുരളീധരന്റെ പ്രതികരണം. നിയമപ്രകാരം 3 മാസത്തിനുള്ളിൽ മാണിക്കെതിരെ അനുമതി വാങ്ങി കോടതിയിൽ സമർപ്പിക്കണം. ഏഷ്യാനെറ്റ് ന്യൂസ്, തിരുവനന്തപുരം.